ഹലോ, ഇന്ന് നമുക്ക് ഫിഷ് ഇല്ലാണ്ട് ഫിഷ് കറിയുടെ ടേസ്റ്റിൽ ഒരു റെസിപ്പി ട്രൈ ചെയ്താലോ? അപ്പോൾ നമ്മുടെ കറിക്ക് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നമുക്ക് നോക്കാം. 15 കോവയ്ക്ക കഴുകി വൃത്തിയാക്കി നാലായിട്ട് കീറിയത്. മീഡിയം സ്ലൈസിലരിഞ്ഞ ഒരു സവാള, 3 കൊച്ചുള്ളി, 2 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, 1 തക്കാളിയുടെ പകുതി ചെറു കഷ്ണങ്ങളാക്കിയത്, പുളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, 1 ബൗള് നാളികേരം, 2 ടേബിൾസ്പൂൺ മുളക് പൊടി, 1 ടേബിൾസ്പൂൺ മല്ലിപ്പൊടി, 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ഉവ. ഇനി നമുക്ക് നമ്മുടെ കറിക്ക് വേണ്ട അരപ്പ് തയ്യാറാക്കാം. അതിനു വേണ്ടിയിട്ട് നമ്മുടെ ജാറിലേക്ക് നാളികേരം ആഡ് ചെയ്യുക. ഇനി ഇതിലേക്ക് 3 കൊച്ചുള്ളിയും പിന്നെ നമ്മുടെ പൊടികൾ, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, 1 ഉവ, ഇവയെല്ലാം കൂടെ ആഡ് ചെയ്യുക. ഞാനൊരു ചെറു നാരങ്ങ വലിപ്പത്തിലുള്ള പുളിയാണ് എടുത്തിരിക്കുന്നത്, അതുകൂടെ ഒന്ന് ആഡ് ചെയ്യുക. ഈ പുളി ഇട്ട് വെച്ചിരുന്ന വെള്ളം തന്നെയാണ് ഞാൻ അരയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കണം. നമ്മുടെ വെജിറ്റേറിയൻസിനൊക്കെ ഒത്തിരി ഇഷ്ടപ്പെട്ടൊരു കറിയാണ് കേട്ടോ ഇത്. ഈ ഒരു പരുവത്തിന് വേണം നമ്മൾ അരച്ചെടുക്കാൻ. ഇനി നമുക്ക് നമ്മുടെ ചട്ടി ചൂടാവുമ്പോഴേക്ക് അതിലേക്ക് ഒരല്പം എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണയൊന്ന് ചൂടായി വരുമ്പോഴേക്ക് അതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഈ ഒരു പരുവം ആകുമ്പോഴേക്ക് ഇതിലേക്ക് നമ്മുടെ സവാള കൂടെ ആഡ് ചെയ്ത് ഒന്ന് വഴറ്റി കൊടുക്കാം. ഒരല്പം കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയ കോവയ്ക്ക കൂടെ ചേർക്കാം. ഒരല്പം ഉപ്പ് കൂടെ ചേർത്ത് നല്ലതുപോലെ വഴറ്റി കൊടുക്കുക. ഒരല്പം വെള്ളം കൂടെ ചേർത്ത് ഒന്ന് അടച്ചു വെച്ചൊരു പകുതി വേവാവുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ കോവയ്ക്ക് ഒരു പകുതി വേവായിട്ടുണ്ട്. ഇത് നമുക്കിങ്ങനെ നോക്കുമ്പോൾ അറിയാൻ പറ്റും. ഇനി ഇതിലേക്ക് നമ്മുടെ അരപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് മിക്സ് ആക്കി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മുടെ തക്കാളിയും പച്ചമുളകും കൂടെ ഒന്ന് ആഡ് ചെയ്യാം. നമുക്ക് അടച്ചു വെച്ച് ഒരല്പനേരം ഒന്ന് വേവിച്ചെടുക്കാം. കറിയുടെ പച്ചമുളകൊക്കെ മാറുന്നത് വരെ ഒന്ന് വേവിക്കാം. നമ്മുടെ കറി ഇവിടെ നല്ലതുപോലെ വെന്ത് സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് തളിച്ചൊഴിക്കാം. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഇല്ലാത്ത ഫിഷ് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.
അപ്പം നിങ്ങൾക്ക് എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പ്ലീസ് ഡു സബ്സ്ക്രൈബ് ഷെയർ ലൈക്ക് കമൻറ്റ് ആൻഡ് പ്രസ് ദി ബെൽ ഐക്കൺ.